വെൽക്കം ടു ജോർജ് ദ ഇന്ത്യൻ ഫാമർ. പുതിന മഴയിലൊക്കെ നല്ല ഭംഗിയായിട്ട് തുടക്കത്തിൽ നിന്നിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ഇലകളുമൊക്കെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാലറിയാം, ചെറിയ ചെറിയ ഓട്ടകളാണെന്നറിയാം. ഇതിൻ്റെ ശത്രുവായിട്ടുള്ള ആൾ ഇതെവിടെ ഇരിക്കുന്നുണ്ട്. ഇതിൽ നോക്കിയാൽ കാണാം പുൽച്ചാടി. ഇത് കാണുന്നത് ചെറിയൊരാളാണ് പുൽച്ചാടി. പക്ഷേ ഇതിൻ്റെ അമ്മ ഒക്കെ ഇവിടെ ഉണ്ട്. വലിയൊരാൾ അവൻ ഇടയ്ക്ക് വരും. അപ്പോൾ ഇവരാണ് ഇതിൻ്റെ ഇല തിന്നണത്. ഇങ്ങനൊരു ശല്യം കുറച്ച് നാളായിട്ട് ഉണ്ടായിരുന്നില്ല. അത് ഇവിടെ നോക്കിയാൽ കാണാം, ഒരു ചെറിയൊരാൾ ഇരിക്കുന്നുണ്ട്. ഇതാ ഈ ഇലയമ്മയിരിക്കുന്നത്. ഇത് ഇവർ രണ്ടാളും പച്ചയാണ്, ഇലയും പച്ചയാണ്, ഈ പുൽച്ചാടിയും പച്ചയാണ്. അപ്പം അതുകൊണ്ട് ക്യാമഫ്ലാജ് ചെയ്തിരിക്കുന്ന കാരണം പെട്ടെന്ന് കാണില്ല. ഇതുപോലെ ഇതിൻ്റെ അടിയിലും ഇലകളുടെ അടിയിലൊക്കെ പലയിടത്തായിട്ട് ഇവർ ഇരുന്ന് ഈ ഇല തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ 1-2 തരം നമ്മുടെ കീടനാശിനികളൊക്കെ പ്രയോഗിച്ച് നോക്കി, പക്ഷെ അതൊന്നും ഇവർക്ക് ഏശുന്നില്ല. 2 ഗ്രോ ബാഗിലായിട്ട് നിൽക്കുന്നുണ്ട്. രണ്ടുമേയും ഇവരുടെ അറ്റാക്ക് ഉണ്ട്. ഒക്കെ ഓട്ടയാക്കി ഇലകളൊക്കെ. അപ്പോൾ ഇതിനെ ഇനി ചെയ്യാവുന്നത് പുതിന ഒന്ന് നന്നായിട്ട് ട്രിം ചെയ്യാം. പുതിന പറയുന്നത് വളരെ താഴ്ത്തി നമുക്ക് കട്ട് ചെയ്തെടുക്കാം, പൊടിച്ചു വരും പെട്ടെന്ന് തന്നെ. അങ്ങനെ ചെയ്യണം എന്നാണ് പറയുന്നത്. പുതിന ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പൊട്ടിച്ചുകൊണ്ടിരിക്കണം, അപ്പോഴാണ് അതിന് ഗ്രോത്ത് കാര്യമായിട്ട് ഉണ്ടാവുക. അപ്പോൾ ഇത് പൊട്ടിച്ചെടുത്ത് എന്തെങ്കിലുമൊക്കെ ചമ്മന്തിയോ ചട്നിയോ ഒക്കെ ഉണ്ടാക്കാൻ നല്ല രസമാണ് പുതിന ചട്നി. ഇപ്പോൾ നമ്മൾ റെസ്റ്റോറൻറ്റുകളിലൊക്കെ ചെല്ലുമ്പോൾ നോൺ വെജിൻ്റെ കൂടെയും വെജിൻ്റെ കൂടെയൊക്കെ പുതിന ചട്നി കിട്ടും. അത് നമുക്ക് ഇതിലുണ്ടാക്കാം. ഇപ്പോൾ ടിക്കയോ ചിക്കൻ ടിക്കയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ചിക്കൻ്റെ ചില ഫ്രൈഡ് ഡിഷുകളുടെ കൂടെ പുതിന ചട്നി തരും. കബാബ് അങ്ങനെയുള്ളതിനൊക്കെ. അതുപോലെ ഇപ്പോൾ ഇഡ്ഡലി ദോശ അങ്ങനെയുള്ളതിനും നമ്മൾ ചട്നി അരയ്ക്കുമ്പോൾ പുതിന ചേർക്കുന്നുണ്ട്. അപ്പോൾ പുതിന ബേസിക്കലി നല്ലൊരു ഡൈജസ്റ്റീവാണ്, ഒരു സ്റ്റിമുലൻ്റാണ്. പലരും ചായ തിളപ്പിക്കുമ്പോൾ ഇവനറിയുന്നില്ല. അപ്പോൾ ഞാൻ ഇവനിനി ഭക്ഷണം ഉണ്ടാവില്ല. ഇതൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവൻ വേറെ എന്തെങ്കിലും അന്വേഷിച്ച് പോകേണ്ടി വരും. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് ആൾ, കണ്ടാ പുൽച്ചാടി. അപ്പോൾ പുതിന നല്ലൊരു സ്റ്റിമുലൻ്റാണ്. നമുക്ക് ഒന്നില്ലെങ്കിൽ വെറുതെ വെള്ളം തിളപ്പിക്കുമ്പോൾ അതിലിട്ട് അതിൻ്റെ ആ എസൻസുകൾ അകത്തേക്ക് ചെന്നാൽ ഡൈജസ്റ്റീവാണ്, സ്റ്റിമുലൻ്റാണ്. അപ്പോൾ നമുക്കൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. പുതിന ഇട്ടിട്ടുള്ള ചായ കുടിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ തിളപ്പിച്ച വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ ഇതുപോലെ ചട്നികളിലോ ഒക്കെ കഴിക്കുന്നത് നല്ലതാണ്. പുതിനയിൽ ചില സ്പെഷ്യൽ എസൻസുകളും എൻസൈമുകളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനെ ഒന്ന് സ്റ്റിമുലേറ്റ് ചെയ്യും. അറബികളൊക്കെ ഗൾഫിലൊക്കെ ഉള്ളവർക്ക് അറിയാം. അറബികൾ സ്ഥിരം അവരുടെ ചായയിൽ അവർ പുതിന ഉണക്കി പൊടിച്ച് വെക്കുകയാണ് ചെയ്യുക. ഫ്രഷായിട്ടുള്ള പുതിന അങ്ങനെ അധികം യൂസ് ചെയ്യാൻ കണ്ടിട്ടില്ല. പക്ഷേ പുതിനയുടെ മിൻറ്റ് ലീവ്സിൻ്റെ പൊടി ക്രഷ് ചെയ്തിട്ടുള്ള പൗഡർ അവരുടെ അടുത്ത് എപ്പോഴും ഉണ്ടാവും. അപ്പോൾ വീട്ടിൽ പുതിന വളർത്തുന്ന രീതികൾ ഞാൻ പറഞ്ഞിരുന്നു. സിമ്പിളാണ്. നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ മേടിച്ചുകൊണ്ട് തന്നെ പുതിനയുടെ തണ്ടുകൾ കുറച്ചെണ്ണം ഒരു ഗ്ലാസ്സിൽ വെള്ളത്തിലിട്ട് വെച്ചാൽ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും അതിൽ കുറച്ചെണ്ണത്തിനൊക്കെ വേരോടി ഉണ്ടാവും. അപ്പോൾ അതെടുത്ത് നമ്മൾ ഒന്ന് മണ്ണിലേക്ക് നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ പോയാലും ഒരു 1-2 ചെടിയൊക്കെ പിടിച്ച് കിട്ടും. അത് പിന്നെ ഇതുപോലെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് കട്ട് ചെയ്ത് എടുത്ത് നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കുക. ഇടയ്ക്കിടയ്ക്ക് അതിനെ ഒന്ന് ട്രിം ചെയ്യാം, വെള്ളം ഒഴിച്ചു കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ വലിയ ഒരു പ്രശ്നങ്ങളില്ല. ഇതിപ്പോൾ ഇങ്ങനെ ഒരു കേട് കുറേ നാളായിട്ട് എൻ്റെ വീട്ടിൽ പുതിനയുണ്ട്. പക്ഷേ ഇതിപ്പോൾ ഇവന്മാർ കണ്ടെത്തി ഇതിനെ കഴിച്ചു തുടങ്ങിയപ്പോഴാണ് പ്രശ്നമായത്. അപ്പോൾ എന്തായാലും ഞാനത് ഇന്നത്തോടെ അവസാനിപ്പിക്കും. ലെറ്റ്സ് സീ. താങ്ക് യു.